രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരോടെല്ലാം ടീച്ചർ പറഞ്ഞില്ലേ പൂന്തോട്ടം കാണാന്? നിങ്ങളൊക്കെ പൂന്തോട്ടം കണ്ടോ? ഇതാ ഇവിടെ ഒരു പൂന്തോട്ടം കണ്ടോ, അതിൽ വണ്ടുണ്ട്, പൂമ്പാറ്റയുണ്ട്. ഇത് നമ്മളെ അമ്മ പൂമ്പാറ്റയാണോ? അല്ലല്ലോ, തേനീച്ചയുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ പൂന്തോട്ടത്തിൽ, നിങ്ങളെ വീട്ടിലെ പൂന്തോട്ടം. അപ്പൊ ഈ പൂന്തോട്ടത്തിൽ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾ നിരീക്ഷിക്കണേ. പൂക്കൾ വിരിഞ്ഞു വരുന്നതും ഇലകളൊക്കെ കാണാൻ പറ്റുന്ന നല്ലൊരു പൂന്തോട്ടാണല്ലേ ഇത്. ഇനി നമുക്ക് നാച്ചു കുട്ടി, നാച്ചു എന്നൊരു കൊച്ചുകുട്ടി, അതായത് നിങ്ങളുടെ കൂടെ ഉള്ള ഒരു കൊച്ചുകുട്ടി, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് അവന്. അവന് പൂന്തോട്ടം കാണാൻ പോയതും അവൻ്റെ പൂന്തോട്ടത്തിലെ വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കാട്ടോ. മല്ലിക, മല്ലിക കേട്ടോ ഇഷ്ടം. പൂവുകളൂ മല്ലികന്റെ കളർ എന്താ മോനെ? മഞ്ഞ. ഇത് ഏത് കളറിലുള്ള പൂവാ? റെഡ് കളറുള്ള പൂവ്. കുഞ്ഞി പൂക്കൾ അല്ലേ, റെഡ് കളറിലുള്ള കുഞ്ഞി പൂക്കൾ. ഇതെന്താ? റോസ് കളറിലുള്ള പൂവേ. ഇതിന്റെ പേരാണ് കാശിത്തുമ്പ. കാശിത്തുമ്പ ഇതാണ് നമ്മളെ. ഇത് ഡാലിയാണ്. ഡാലി. എന്താണിത് പൂവ്? ഡാലി. ഡാലിയ. ഇത് നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളല്ലേ. കുഞ്ഞു കുഞ്ഞു പൂ. ആ കള ആ പൂ. ഈ പൂവിന്റെ കളർ എന്താ? വൈലറ്റ്. വൈലറ്റ്. ഈ പൂവിന്റെ കളർ എന്താ മോനെ? വൈലറ്റ്. ഇതാണ് നമ്മുടെ വാടാപ്പൂവ്. വാടാപ്പൂവും. ഇതാണ് എന്ത് മോനെ? വാടാപ്പൂ. വാടാപ്പൂ നോക്ക്. വാടാപ്പൂ. ഈ പൂവിന്റെ കളർ എന്താണ്? ഒരു ഡാർക്ക് റോസ് കളർ അല്ലേ. ഇതാ വാടാപ്പൂവിന്റെ വേറെ കളർ മോനു. വാ, ഇതാണ് നമ്മുടെ ആകാശത്തിന്റെ നീല. അല്ല, അത് ഇളം പിങ്ക് കളറാടാ. പിങ്ക് ആട്ടോ ഇത്. നമ്മളെ വാടാപ്പൂവിന്റെ പിങ്ക്. നമ്മള് കൊളുത്തിൽ ഉണ്ടാവുന്ന അല്ലല്ല. ഇതാണ്, ഇതാണ്, ഇതാണ് നമ്മള് ഒരു വൈലറ്റ് കളറിലുള്ള. ഇതാണ് നമ്മളെ വൈലറ്റ് കളറുള്ള പൂവ്. ഇതാണ് മുല്ല. ഇതാണ് റോസ് ചെടി. ഇതിലൊന്ന് പൂവ് വിരിഞ്ഞിട്ടിയ. ഇത് പൂവും വിരിഞ്ഞിട്ടിയ. ഇതാണ് നമ്മളെ മോൾപ്പാകം, ആകാശം. ഇതൊക്കെ കേട്ടോ. നമുക്ക് നിങ്ങളെ വീട്ടിൽ പൂമ്പാറ്റകളൊക്കെ ഉണ്ടോ? ഉണ്ട് അല്ലേ. പൂന്തോട്ടം കണ്ടു വന്നിട്ടുള്ള നാച്ചു എന്തൊക്കെയാ കണ്ടത് എന്ന് ബുക്കിൽ എഴുതിയിട്ടുണ്ട് അല്ലേ. ചെടികൾ, മരങ്ങൾ, പൂവുകൾ, പൂമ്പാറ്റകൾ, ഇലകൾ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കൂടാതെ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് മല്ലികയാണ്, അതായത് മാരി ഗോൾഡ്. അത് വരച്ച് അതിനുള്ള കളർ ചെയ്യുകയാണ് അവൻ. അപ്പൊ കൂട്ടുകാരെല്ലാം ഈ വർക്കുകളൊക്കെ ചെയ്തില്ലേ.